ഡിയേഴ്സ്, അസ്സാം വലൈക്കും. ഞാൻ സഹീറ. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നിങ്ങളെ പുതിയൊരു അപ്ഡേഷൻ അറിയിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഇൻബോക്സിലും മെസ്സഞ്ചറിലൊക്കെ നമ്മളുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ക്യാറ്റിൻ്റെ ഇത് പബ്ലിഷ് ചെയ്തോ എന്നുള്ളത്. അപ്പോൾ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ക്യാറ്റിൻ്റെ PG ആൻഡ് UG റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ചിലവർക്കൊന്നും ചെക്ക് ചെയ്യാൻ അറിയില്ല. അപ്പോൾ നമ്മളൊന്ന് കാണിക്കുന്നതാണ് എങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഈ ഹോം ബട്ടണിലെ ഈ 3 ഇത് ബാർ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് റാങ്ക് ലിസ്റ്റ് എന്ന് കാണിക്കും. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ സെലക്ട് റാങ്ക് ലിസ്റ്റ്, ഏത് റാങ്ക് ലിസ്റ്റാണെന്നുള്ളത്. അവിടെ കുറേ റാങ്ക് ലിസ്റ്റുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യം BTech കോഴ്സ് 5 ഇയർ MSc ഇൻ ഫോട്ടോണിക്സ്, 5 ഇയർ MSc ഇൻ കമ്പ്യൂട്ടർ സയൻസ് ആണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. വ്യൂ റാങ്ക് ലിസ്റ്റ് കാണിക്കും. അപ്പോൾ നമ്മളതിൽ വ്യൂ റാങ്ക് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യാം. വ്യൂ റാങ്ക് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴോട്ട് റാങ്ക് ലിസ്റ്റ് കാണിക്കും. നമ്മുടെ രജിസ്റ്റർ നമ്പർ, പേര്, റിസർവേഷൻ, ഇനി എന്തെങ്കിലും സ്പെഷ്യൽ റിസർവേഷൻ നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ ജനറൽ റാങ്ക് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ റാങ്ക് ചെക്ക് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും അപ്പോൾ വേഗം നോക്കി നമ്മുടെ റാങ്ക് എത്രയെന്നൊക്കെ ഉള്ളത് നോക്കാം. ഇപ്പോൾ ഉടനെ തന്നെ അധികം താമസിക്കാതെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും സൈറ്റിലുണ്ടാവും. അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, admission.cusat.ac.in എന്ന് പറയുന്ന സൈറ്റാണ് കേട്ടോ. ടേക്ക് കെയർ. താങ്ക് യു.